നമസ്കാരം. ഞാൻ ഡോക്ടർ ദിനേശ് കർത്ത, ഇന്ത്യൻ നാച്ചുറോപ്പതി ആൻഡ് യോഗ ഗ്രാജുവേറ്റ്സ് മെഡിക്കൽ അസോസിയേഷൻ കേരള ചാപ്റ്ററിൻ്റെ പ്രസിഡൻ്റാണ്. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയുമായി മുന്നോട്ട് വരുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന, വളരെ ഖേദമുണ്ടാക്കുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് പത്ര മാധ്യമങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്ന വാർത്തയാണ്. ഒരു യുവതിയും കുഞ്ഞും വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് വേണ്ട രീതിയിലുള്ള മെഡിക്കൽ നടപടിക്രമങ്ങൾ നൽകാനായിട്ട് ഭർത്താവ് വിസമ്മതിച്ചതിനെ തുടർന്ന് അവർ മരിക്കുകയുണ്ടായി. അതിൽ ആദ്യമായി സംഘടനയുടെ അഗാധമായ ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പല മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നപ്പോൾ അതിനോടനുബന്ധിച്ച് വന്ന ഒരു വാക്ക്, അതായത് ഈ യുവതിയും കുഞ്ഞിനും അക്യുപഞ്ചർ ചികിത്സ നൽകാനുള്ള ഭർത്താവിൻ്റെ ശ്രമമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് പല വാർത്തകളിലും കാണുകയുണ്ടായി. അതുതന്നെയാണ് എനിക്കും സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് അക്യുപഞ്ചർ ഒരു മെഡിക്കൽ കോഴ്സിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ പഠിക്കുന്നത് ബാച്ചിലർ ഇൻ നാച്ചുറോപ്പതി ആൻഡ് യോഗിക് സയൻസസ് അഥവാ BNYS എന്ന മെഡിക്കൽ ബിരുദമുള്ള ഡോക്ടർമാർ മാത്രമാണ് അക്യുപഞ്ചർ തങ്ങളുടെ മെഡിക്കൽ കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്നത്. ഇന്ന് ധാരാളം അക്യുപഞ്ചറിനെ പറ്റിയുള്ള പല കോഴ്സുകൾ ഇന്ന് ഇറങ്ങുന്നുണ്ട്. ഡിപ്ലോമ കോഴ്സുകളുണ്ട്, 2 മാസത്തെയും 3 മാസത്തെയും, അതുമല്ലെങ്കിൽ 1 വർഷത്തെയും 3 വർഷത്തെയും, BSc, MSc, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ വരെ അക്യുപഞ്ചർ കോഴ്സുകൾ ഇന്ന് ലഭ്യമാണ്. ഇതിൽ എല്ലാം തന്നെ ഞങ്ങളുടെ നിലപാട്, കാരണം മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഒരാൾ അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്നത് ശരിയല്ല എന്നത് തന്നെയാണ് എനിക്മ എന്നും പറയുന്നത്. ഇതിന് കാരണം അക്യുപഞ്ചർ വളരെ ലളിതമായി ചെയ്തു പോകേണ്ട ഒരു ചികിത്സയല്ല. ഉദാഹരണത്തിന്, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ പോയിൻറ്റുകളിൽ നമുക്ക് നീഡിലുകൾ വച്ച് ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. സർജറിക്കും, എന്തിനു പറയുന്നു, ബാക്കിയുള്ള ഏതൊരു മെഡിക്കൽ പ്രൊസീജിയേഴ്സിനും ഇവിടെ നിയമപരമായ, നിയതമായ ചില നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിനും വേണ്ടത്ര ഒരു മാർഗനിർദ്ദേശങ്ങൾ ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്ന രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ നീങ്ങുന്നത്. ധാരാളം പേർ, അടിസ്ഥാനപരമായ വലിയ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവർ പോലും അക്യുപഞ്ചർ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പലരും ഡോക്ടർ ബോർഡുകൾ പോലും വച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത്, ഇവിടുത്തെ ഹെൽത്ത് അതോറിറ്റീസിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അക്യുപഞ്ചർ പ്രാക്ടീസിന് നിയതമായ സ്റ്റാൻഡർഡൈസേഷൻ വരണം. അതിന് വ്യക്തമായ നിയമങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ ഇത് ചെയ്യുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ഇനിയും ഇതുപോലെയുള്ള മരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, ഇനിയും ഇത്തരത്തിലുള്ള വലിയ വലിയ ആരോഗ്യകരമായ തിരിച്ചടികൾ നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കാനായി ദയവ് ചെയ്ത് വ്യാജ കോഴ്സുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ തട്ടിപ്പ് കോഴ്സുകളും ചെയ്ത് അതിനുശേഷം സ്വയം അക്യുപഞ്ചർ ഡോക്ടർമാരായി ചമയുന്നവരുടെ അടുത്ത് ചെന്ന് ചതിക്കപ്പെടരുത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങൾ ആവർത്തിക്കുകയാണ്, ഇന്ന് ഒരു മെഡിക്കൽ കോഴ്സിൻ്റെ ഭാഗമായി അക്യുപഞ്ചർ പഠിക്കുന്നത്, അക്യുപഞ്ചർ 1 വർഷം അതിൻ്റെ കോഴ്സും അതിൻ്റെ തിയറി പൂർണ്ണമായിട്ടും തന്നെ BNYS ഭാഗമായിട്ടുണ്ട്. അതുകൂടാതെ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത്, അതുമല്ലെങ്കിൽ ഹൗസ് സർജൻസിയുടെ സമയത്ത് നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ കോഴ്സിൻ്റെ ഭാഗമായി അക്യുപഞ്ചർ പഠിച്ചിട്ടുള്ള, പ്രാക്ടീസ് ചെയ്യുന്ന BNYS ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് അക്യുപഞ്ചർ എടുക്കുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് കൂടുതൽ ഉചിതം എന്ന് മാത്രം എനിക്മ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു ജീവിതം നേരുന്നു. നന്ദി, നമസ്കാരം.